ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. ശിവായ പാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം വിപദ ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കേൾക്കുന്നത് ഓക്കെയാണ്? ഇപ്പൊ സൗണ്ട് ബ്രേക്ക് കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം 15ാമത്തെ അധ്യായാണ് നമ്മളിപ്പോ എടുക്കുന്നത്. അതില് 16ാമത്തെ ശ്ലോകം നമ്മൾ നോക്കിയത് അല്ലേ ഇന്നലെ? ജസ്റ്റ് നോക്കി ഭഗവാന്റെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മള് അതിന് മുന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ ഇന്നലെ കണ്ടത്? അർജുനനെ ഭഗവാൻ രക്ഷിച്ചത് കുരുക്ഷേത്രത്തിൽ ദുര്യോധനാദികളായിട്ട് യുദ്ധം ചെയ്ത സമയത്ത് അവരുടെ സൈന്യത്തെ പറയുന്നില്ലേ, അത്രയും സമുദ്രത്തെ പോലെയുള്ള സൈന്യമായിരുന്നു അവരുടെ ദുര്യോധന സൈന്യം. സൈന്യത്തിനെ മറികടക്കാനായിട്ട് ആ സൈന്യത്തിന് ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. അതിലുണ്ടായിരുന്ന ഭീഷ്മരുണ്ടായിരുന്നു, ദ്രോണാചാര്യരുണ്ടായിരുന്നു, പിന്നെ വേറെ ആരൊക്കെ പറഞ്ഞത്? കർണൻ. അങ്ങനെ പരാക്രമമായിട്ടുള്ള കുറെ പേര് ഇതിലുണ്ടായിരുന്നു, ദുര്യോധന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്ന് അർജുനൻ പറയാണ്. പിന്നെന്താ പറഞ്ഞത്? ബുദ്ധിയും കരുത്തും ബുദ്ധി, ഓർമ്മ, അറിവ്, ഇതൊക്കെ ഭഗവാൻ നൽകിയിട്ട് അർജുനന്റെ ഓരോ നീക്കത്തിലും, അവരുടെ യുദ്ധത്തില് ഓരോ നീക്കത്തിലും അർജുനനെ സഹായിക്കാനായിട്ട് ഭഗവാൻ നൽകി. ബുദ്ധി, കരുത്തും അറിവും ഒക്കെ അർജുനന് നൽകി. ഭഗവാന് ശക്തി നൽകി അർജുനന് ശക്തി നൽകി എന്ന് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? പ്രഹ്ലാദന് തുല്യമായ
സംരക്ഷണം ആർക്ക് കിട്ടി? അർജുനന് കിട്ടിയതായിട്ട് അർജുനന് പറഞ്ഞു. കിട്ടിയത്. എങ്ങനെയാണോ സംരക്ഷിച്ചത് നരസിംഹ ഭഗവാൻ സംരക്ഷിച്ചത്, പോലത്തെ സംരക്ഷണം ആർക്കും കിട്ടി? അർജുനന് ഭഗവാനിൽ കിട്ടി. രക്ഷപ്പെടാനായിട്ട് ഭഗവാനിൽ നിന്ന് കിട്ടി എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുവരെയാണ് നമ്മൾ ആ സ്ഥലത്തിൽ പറഞ്ഞു നിർത്തിയത് അല്ലെ? വായിക്കാം. 2 വരി വായിച്ചിട്ട് പിന്നെ അടുത്ത് വായിക്കാം. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യത്തോഷുമാ പ്രണിഹിതം കുരു ഭീഷ്മകർണ നപ്തൃത്രിഗർഭ ശൈല സൈന്ധവ ബാഹ്ലികാതേ. യത്തോഷുമാ പ്രണിഹിതം കുരു ഭീഷ്മകർണ നപ്തൃത്രിഗർഭ ശൈല സൈന്ധവ ബാഹ്ലികാതേ. ചൊല്ലിക്കോളൂ രണ്ടുപേരും. ഓം നമോ വാസുദേവായ. ക്ഷുമാ പ്രണിഹിതം കുരു ഭീഷ്മകർണ അടുത്ത രണ്ടുപേരും നോക്കാം. അസ്ത്രാണ്യമോഘ മഹിമാനി നിരൂപിതാനി നോപസ്പൃശു നിർഹരിദാസമിവാസുരാണി. അസ്ത്രാണ്യമോഘ മഹിമാനി നിരൂപിതാനി നോപസ്പൃശു നിർഹരിദാസമിവാസുരാണി. ചൊല്ലാം. ഇതിൽ നമ്മള് നരസിംഹദേവന്റെ ഭഗവാനെ കുറിച്ച് പറയായിരുന്നു. നരസിംഹദേവൻ എപ്രകാരമാണോ പ്രഹ്ലാദകുമാരനെ രക്ഷിച്ചത്, അതേപോലെ ഭഗവാനും എങ്ങനെ ഭഗവാന്റെ കൃപയാൽ അർജുനനും ഭഗവാന്റെ കൃപയാല് രക്ഷിക്കപ്പെട്ടതായിട്ടാണ് നമ്മളിവിടെ പറഞ്ഞത് അല്ലെ. അതിന്റെ അടുത്ത പാരഗ്രാഫ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് വിഷവും നൽകപ്പെട്ടു. അവസാനം പിതാവ് സ്വയം പ്രഹ്ലാദിനെ വധിക്കുവാനായി വാളെടുത്തു. അപ്പോൾ നരസിംഹദേവൻ പ്രത്യക്ഷപ്പെടുകയും നിഷ്ഠൂരനായ പിതാവിനെ പുത്രന്റെ സാന്നിധ്യത്തിൽ വധിക്കുകയും ചെയ്തു. ആകയാൽ ആർക്കും തന്നെ ഭഗവത് ഭക്തനെ ഹനിക്കാൻ സാധ്യമല്ല. അതുപോലെ ഭീഷ്മരെ പോലുള്ള ശ്രേഷ്ഠരായ പ്രതിയോഗികൾ ആപത്കരമാംവിധം സകലവിധ ആയുധങ്ങളും പ്രയോഗിച്ചുവെങ്കിലും അർജുനനെ ഭഗവാൻ പരിരക്ഷിച്ചു. അപ്പൊ ഭക്തന്മാരെപ്പോഴും ആര് പരിരക്ഷിക്കും? ഭഗവാൻ പരിരക്ഷിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ എത്ര ശ്രേഷ്ഠരായിട്ടുള്ള പ്രതിയോഗികളായാലും ശരി, ഏത് വിധത്തിലുള്ള ആപത്കരമായിട്ടുള്ള സമയത്തും ആരെ സംരക്ഷിക്കും? ഭക്തര് സംരക്ഷിക്കപ്പെടും, ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുമെന്ന് പറയാണ്. ഇനി കർണനെ കുറിച്ച് പറയാണ്. കർണൻ മഹാരാജാവ് പാണ്ഡവുമായുള്ള വിവാഹത്തിന് മുമ്പ് കുന്തി ദേവിക്ക് സൂര്യദേവനിൽ ഉണ്ടായ പുത്രനാണ് കർണൻ. നിർഭയനായ ഒരു ധീരനായകനുള്ള അസാധാരണ അടയാളമായ കവചകുണ്ടലങ്ങളോടുകൂടി ജനിച്ചവൻ. തുടക്കത്തിൽ വസുസേനൻ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന കർണൻ മുതിർന്നപ്പോൾ തന്റെ നൈസർഗികമായ കവചകുണ്ടലങ്ങൾ ദേവേന്ദ്രന് സമ്മാനിക്കുകയാൽ അന്നു മുതൽ വൈകർത്തനൻ എന്ന നാമത്തിലും അറിയപ്പെട്ടു. കന്യകയായ കുന്തിക്ക് ജനിച്ച അദ്ദേഹത്തെ ഗംഗാ നദിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹത്തെ നദിയിൽ നിന്നെടുത്ത അധിരഥനും
പത്നി രാധയും അവരുടെ പുത്രനായി വളർത്തി. കർണൻ വിശേഷിച്ചും ബ്രാഹ്മണരോട് അതീവ ദാനശീലനായിരുന്നു. ഒരു ബ്രാഹ്മണന് നൽകാൻ കഴിയാത്തതായി അദ്ദേഹത്തിന് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇതേ ഉദര മനോഭാവത്തിലാണ് ജന്മനായുള്ള തന്റെ കവചകുണ്ടലങ്ങൾ അദ്ദേഹം ദേവേന്ദ്രന് നൽകിയത്. ഇവിടെ പറയുന്നത് കർണനെ കുറിച്ച് പറയാണ്. കർണൻ മഹാരാജാവ് പാണ്ഡുമായിട്ടുള്ള വിവാഹത്തിന് മുമ്പ് കുന്തി ദേവിക്ക് സൂര്യദേവനുണ്ടായ പുത്രനാണ് ആര്? കർണൻ. നിർഭയനായ ഒരു ധീര നായകനുള്ള അസാധാരണ അടയാളങ്ങളായിട്ടുള്ള കവചകുണ്ടങ്ങളോട് കൂടി ജനിച്ചവനാണ് ആര്? കർണൻ. കവചകുണ്ടലങ്ങളോട് കൂടിയാണ് കർണൻ ജനിക്കുന്നത്. തുടക്കത്തില് വസുസേനൻ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന കർണന്റെ തുടക്കത്തിലുള്ള പേര് വസുസേനൻ എന്നായിരുന്നു. മുതിർന്നപ്പോൾ തന്റെ നൈസർഗികമായ കവചകുണ്ടലങ്ങൾ, അത് സ്വമേധയ ഉണ്ടായിരുന്ന കവചകുണ്ടലങ്ങളാണ്, ജന്മനാ തന്നെ ഉള്ളതാണ്. ആ കവചകുണ്ടലങ്ങൾ ദേവേന്ദ്രന് സമ്മാനിച്ചത് കൊണ്ട് തന്നെ അന്ന് മുതൽ കർത്തനൻ എന്ന നാമധേയത്തിലും അറിയപ്പെട്ടു. അപ്പൊ ദേവേന്ദ്രന് ആ കവചകുണ്ടലങ്ങൾ സമ്മാനിച്ച മുതല് വൈകർത്തനൻ എന്ന നാമധേയത്തിലാണ് പിന്നെ അറിയപ്പെട്ടത്? കർണൻ അറിയപ്പെട്ടത്. കന്യകയായ കുന്തി ജനിച്ച ഉടനെ അദ്ദേഹത്തെ ഗംഗാ നദിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് നദിയിൽ നിന്നും എടുത്ത് വളർത്തിയത് ആരാണ്? അധീരഥനും പത്നി രാധയുമാണ് കർണനെ എടുത്ത് വളർത്തിയത്. അധിരഥനും പത്നി രാധയുമാണ് കർണനെ അവരുടെ പുത്രനായിട്ട് വളർത്തി. കർണൻ വിശേഷിച്ചും ബ്രാഹ്മണരോട് എങ്ങനെയാണ്? അതീവ ദാനശീലനായിരുന്നു കർണൻ. ഒരു ബ്രാഹ്മണന് നൽകാൻ കഴിയാത്തതായി അദ്ദേഹത്തിന് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് പ്രത്യേകം ദാനം കൊടുക്കാന്നുള്ളത് ആരുടെ ഒരു പ്രത്യേകതയായിരുന്നു? കർണന്റെ പ്രത്യേകത തന്നെയായിരുന്നു. ഇതേ ഉദാര മനോഭാവത്തിലാണ് ജന്മനായുള്ള കവചകുണ്ടലങ്ങള് ദേവേന്ദ്രന് കർണൻ നൽകിയത്. തന്മൂലം കർണനിൽ അത്യന്തം സംപ്രീതനായ ദേവേന്ദ്രൻ ശക്തി എന്ന അതിശക്തമായ ആയുധം അദ്ദേഹത്തിന് പകരമായി സമ്മാനിച്ചപ്പോ ദേവേന്ദ്രന് കവചകുണ്ടലങ്ങൾ നൽകിയപ്പോ നൈസർഗികമായ കവചകുണ്ടലങ്ങളാണ്, സ്വമേധയ കർണൻ ഉണ്ടായിരുന്ന കവചകുണ്ടലങ്ങളാണ്. അത് ദേവേന്ദ്രൻ നൽകിയപ്പോ ദേവേന്ദ്രൻ കർണനില് സംപ്രീതനായിക്കൊണ്ട് ദേവേന്ദ്രൻ ശക്തി എന്ന അതിശക്തമായ ആയുധം പകരമായിട്ട് സമ്മാനിച്ചു. ദ്രോണാചാര്യരുടെ ശിഷ്യരിൽ ഒരുവനായി അംഗീകരിക്കപ്പെട്ട കർണനും അർജുനനും ഇടയിൽ ആരംഭം മുതൽ തന്നെ വൈര്യമുണ്ടായിരുന്നു. അവർക്കു മധ്യയുള്ള ഈ നിരന്തര സ്പർദ്ധ വീക്ഷിച്ച ദുര്യോധനൻ കർണനെ തന്റെ കൂട്ടാളിയാക്കി. ക്രമേണ അത് കൂടുതൽ ഉറ്റ മൈത്രി ബന്ധമായി വളർന്നു. ദ്രൗപദിയുടെ സ്വയംവര സഭയിൽ കർണനും സന്നിഹിതനായിരുന്നു. ആ മഹാസദസ്സിൽ തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ തുനിഞ്ഞ കർണനെ ശൂദ്രനായ ആശാരിയുടെ പുത്രനാകയാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ അയോഗ്യനെന്ന് ദ്രൗപദിയുടെ സഹോദരൻ പ്രഖ്യാപിച്ചു. ലക്ഷ്യമായ മത്സ്യത്തെ ഭേദിച്ച് വിജയിയായ അർജുനന്റെ കഴുത്തിൽ ദ്രൗപദി വരണ്യമാല്യം അണിയിച്ചപ്പോൾ മത്സരത്തിൽ നിരസിക്കപ്പെട്ടു എങ്കിലും കർണനും നിരാശരായ മറ്റു രാജകുമാരന്മാരും അർജുനൻ ദ്രൗപദിയെ കൊണ്ടുപോകുമ്പോൾ പതിവില്ലാത്ത വിധം പ്രതിബന്ധം സൃഷ്ടിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? ദേവേന്ദ്രന് ആ കവചകുണ്ടലങ്ങള് സമ്മാനിച്ചപ്പോ ദേവേന്ദ്രൻ ശക്തി എന്ന അതിശക്തമായ ആയുധം കർണന് പകരമായിട്ട് സമ്മാനിച്ചു. ദ്രോണാചാര്യരുടെ ശിഷ്യൻ തന്നെയായിരുന്നു ആര്? കർണനും. പക്ഷെ കർണനും അർജുനനും തമ്മിൽ തുടക്കം മുതൽ തന്നെ എങ്ങനെയാണ്? ശത്രുക്കൾ പോലെ തന്നെയായിരുന്നു. അവർക്ക് മധ്യയുള്ള ഈ നിരന്തര സ്പർദ്ധ ആര് മുതലാക്കി? ദുര്യോധനൻ നയതന്ത്രജ്ഞനാണ്. അത് വീക്ഷിച്ച ദുര്യോധനൻ എന്ത് ചെയ്തു? കർണനെ ദുര്യോധനന്റെ കൂട്ടാളിയാക്കി മാറ്റി. ക്രമേണ അവർ തമ്മിലുള്ള ബന്ധം എന്തായി? നല്ലൊരു മൈത്രി ബന്ധമായിട്ട് വളർന്നു. ആര്? ദുര്യോധനനും കർണനും. അപ്പൊ ദ്രൗപദിയുടെ സ്വയംവര സഭയിൽ കർണനും ഉണ്ടായിരുന്നു. ആ മഹാസദസ്സിൽ തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ തുനിഞ്ഞ കർണന് ശൂദ്രനായിട്ടുള്ള ഒരു ആശാരിയുടെ പുത്രനെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ല. മത്സരത്തിൽ പങ്കെടുക്കാൻ അയോഗ്യനാണെന്ന് ദ്രൗപദിയുടെ സഹോദരൻ പ്രഖ്യാപിച്ചു. ആ ലക്ഷ്യമായിട്ടുള്ള മത്സരത്തെ ഭേദിച്ച് വിജയിയായ അർജുനന്റെ കഴുത്തിൽ ദ്രൗപദി വരണ്യമാല്യം അണിയിച്ചപ്പോ ആ മത്സരത്തില് നിരസിക്കപ്പെട്ടുവെങ്കിലും കർണനും നിരാശരായ മറ്റുള്ള രാജാക്കന്മാരും എന്താണ്? അർജുനൻ ദ്രൗപദിയെ കൊണ്ടുപോകുമ്പോ പലതരത്തിലുള്ള തടസ്സങ്ങളും സൃഷ്ടിച്ചു. പ്രത്യേകിച്ചും കർണൻ അർജുനനുമായി അത്യന്തം
അത്യന്തം വീരോടെ പൊരുതി. അപ്പൊ അർജുനനുമായിട്ട് വളരെയധികം വീരോടെ ആര് പൊരുത്തുകയും ചെയ്തു? കർണൻ പൊരുത്തുകയും ചെയ്തു. എന്നാൽ അർജുനൻ എല്ലാവരെയും പരാജയപ്പെടുത്തി. അപ്പൊ അർജുനൻ എല്ലാവരെയും പരാജയപ്പെടുത്താൻ സാധിച്ചു. കർണന് അർജുനനോട് നിരന്തര സ്പർദ്ധ ഉണ്ടായിരുന്നത് മൂലം ദുര്യോധനൻ കർണനിൽ വളരെയധികം പ്രസന്നനായിരുന്നു. ആകയാൽ താൻ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ദുര്യോധനൻ കർണനെ അംഗരാജ്യത്തെ രാജാവായി അവരോധിച്ചു. ദ്രൗപദിയെ സ്വന്തമാക്കാനുള്ള തന്റെ ഉദ്യമം വിഫലമായതിനാൽ ദ്രുപദ രാജാവിനെ ആക്രമിക്കുവാൻ കർണൻ ദുര്യോധനനെ ഉപദേശിച്ചു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാൽ അർജുനനെയും ദ്രൗപദിയെയും എന്നതായിരുന്നു കാരണം. എന്നാൽ ദ്രോണാചാര്യർ അവരുടെ ഗൂഢാലോചനയ്ക്കെതിരെ ശക്തമായി താക്കീത് ചെയ്തു. ആകയാൽ അവർ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. കർണൻ അർജുനനോട് മാത്രമല്ല ഭീമസേനോടും നിരവധി തവണ പരാജയപ്പെട്ടു. ഇന്നത്തെ ബംഗാൾ, ഒറീസ, മദ്രാസ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സംയുക്ത രാജ്യത്തിന്റെ രാജാവായിരുന്നു അദ്ദേഹം. ഇവിടെ എന്താ പറഞ്ഞത്? കർണനെ കുറിച്ച് പറയുന്നത് അർജുനൻ എല്ലാവരെയും പരാജയപ്പെടുത്തി. അപ്പൊ കർണന് അർജുനനോട് നിരന്തരമായിട്ടുള്ള സ്പർദ്ധ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദുര്യോധനൻ കർണനിൽ വളരെയധികം സന്തോഷവാനായിരുന്നു, പ്രസന്നനായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ അധികാരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത്, ദുര്യോധനൻ അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോ ദുര്യോധനൻ എന്ത് ചെയ്തു? കർണനെ അംഗരാജ്യത്തെ രാജാവായിട്ട് അവരോധിച്ചു. കാരണം കർണനെ സന്തോഷാക്കി നിർത്തുക എന്നുള്ളത് ദുര്യോധനന്റെ ആവശ്യമാണ്. കാരണം അർജുനനോടുള്ള ശത്രുത മുതലാക്കാനാണ് ആരെ കൂട്ടുപിടിച്ചിരിക്കുന്നത്? കർണനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ദ്രൗപദിയെ സ്വന്തമാക്കാനുള്ള തന്റെ ഉദ്യമം വിഫലമായതിനാൽ ദ്രുപദ രാജാവിനെ ആക്രമിക്കാനായിട്ട് കർണൻ ആരോപദേശിച്ചു? ദുര്യോധനൻ ഉപദേശിച്ചു. അദ്ദേഹത്തെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, ദ്രുപദനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അർജുനനെയും ദ്രൗപദിയെയും ബന്ധനസ്ഥരാക്കാൻ വന്നായിരുന്നു ആര് ചിന്തിച്ചത്? കർണൻ ചിന്തിച്ചത്. പക്ഷെ ദ്രോണാചാര്യർ അതിനെ എതിർത്തു, ശക്തമായിട്ട് എതിർത്തു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്തിരിയേണ്ടതായിട്ട് വന്നവർക്ക്. അപ്പൊ കർണൻ അർജുനനോട് മാത്രമല്ല ഭീമസേനോടും പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ബംഗാൾ, ഒറീസ, മദ്രാസ് സംസ്ഥാനങ്ങളുടെ സംയുക്ത രാജ്യത്തിന്റെ രാജാവായിരുന്നു അപ്പൊ ആര്? കർണൻ. പിന്നീട് മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസൂയ യജ്ഞത്തിൽ അദ്ദേഹം സജീവ പങ്കുവഹിച്ചു. ശകുനിയുടെ പദ്ധതിയിൽ രൂപം കൊണ്ട വൈരികളായ സഹോദരന്മാർ തമ്മിലുള്ള ചൂതുകളിയിൽ കർണനും പങ്കെടുത്തു. ചൂതുകളിൽ ദ്രൗപദിയെ പണം വെച്ചപ്പോൾ അദ്ദേഹം വളരെയധികം സന്തുഷ്ടനായി. ഇത് അദ്ദേഹത്തിന്റെ പഴയ വിദ്വേഷത്തെ പോഷിപ്പിച്ചു. ചൂതുകളിയിൽ ദ്രൗപദിയെ നഷ്ടപ്പെട്ടപ്പോൾ ആ വൃത്താന്തം വിളിച്ചറിയിക്കാൻ കർണൻ ഔത്സുക്യം കാട്ടി. മാത്രമല്ല ദുശാസനനോട് പാണ്ഡവരുടെയും ദ്രൗപദിയുടെയും ഉടയാടകൾ പിടിച്ചെടുക്കുവാൻ ആജ്ഞാപിച്ചതും കർണനായിരുന്നു. പാണ്ഡവർക്ക് ചൂതുകളിൽ ദ്രൗപദിയെ നഷ്ടമാവുകയാൽ അവൾ കൗരവരുടെ അടിമയാണെന്നും അതിനാൽ മറ്റൊരു ഭർത്താവിനെ വരിക്കാനും കർണൻ ദ്രൗപദിയോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം സദാ പാണ്ഡവരുടെ ശത്രുവായിരുന്നു. അവസരം ലഭിക്കുമ്പോഴൊക്കെ അവരെ എല്ലാവിധത്തിലും കീഴ്പ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധവേളയിൽ നിർണായകമായ ഫലം എന്തെന്ന് അദ്ദേഹം മുൻകൂട്ടി ദർശിച്ചിരുന്നു. അർജുനന്റെ സാരഥിയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഇരിക്കുന്നതിനാൽ യുദ്ധം ജയിക്കുന്നത് അർജുനനായിരിക്കുമെന്ന് കർണൻ വെളിപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ഭീഷ്മരുമായി സദാ വിയോജിച്ചിരുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസൂയ യജ്ഞത്തിലും ആര് പങ്കുവഹിച്ചു? കർണൻ പങ്കുവഹിച്ചു. പിന്നെ ശകുനിയുടെ പദ്ധതിയിൽ രൂപം കൊണ്ട വൈരികളായ സഹോദരന്മാർ തമ്മിലുള്ള ചൂതുകളില് കർണനും പങ്കെടുത്തു. ആ ചൂതുകളില് ദ്രൗപദിയെ പണം വെച്ച സമയത്ത്, ദ്രൗപദിയെ നഷ്ടപ്പെട്ട സമയത്ത് അത് എല്ലാവരെയും വിളിച്ചറിയിക്കാനായിട്ട് വളരെയധികം ഉത്സാഹം കാട്ടിയതായിരുന്നു ആര്? കർണൻ. പിന്നെ മാത്രമല്ല ദുശാസനനോട് ദ്രൗപദിയുടെ ഉടയാടകൾ പിടിച്ചെടുക്കാനായിട്ട് ആജ്ഞാപിച്ചതാരായിരുന്നു? കർണനായിരുന്നു. മാത്രമല്ല പാണ്ഡവർക്ക് ചൂതുകളിയിൽ ദ്രൗപദിയെ നഷ്ടമാവുകയാൽ അവൾ കൗരവരുടെ അടിമയാണെന്നും അതിനാൽ മറ്റൊരു ഭർത്താവിനെ വരിക്കാനും കർണൻ ദ്രൗപദിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പിന്നെന്താ? പാണ്ഡവരുടെ ശത്രു ആയിരുന്നു ആര്? എപ്പോഴും കർണൻ. അവസരം ലഭിക്കുന്ന സമയത്തൊക്കെ എല്ലാ തരത്തിലും അവരെ കീഴ്പ്പെടുത്താനായിട്ട് കർണൻ ശ്രമിച്ചിരുന്നു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധവേളയിൽ നിർണായകമായ ഫലം എന്താണെന്ന് മുൻകൂട്ടി ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു? കർണന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാരണം അർജുനന്റെ സാരഥിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ യുദ്ധം ജയിക്കുന്നത് അർജുനനായിരിക്കും എന്നുള്ളത് കർണൻ വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഭീഷ്മരുമായിട്ട് സദാ വിയോജിച്ചിരുന്നു. അപ്പൊ യോജിപ്പുണ്ടായിരുന്നില്ല ആരായിട്ട്? ഭീഷ്മദേവനായിട്ട്. ചിലപ്പോഴൊക്കെ ഭീഷ്മർ തന്റെ പദ്ധതികളിൽ ഇടപെടാതിരുന്നെങ്കിൽ പാണ്ഡവരെ മുഴുവൻ 5 ദിവസത്തിനുള്ളിൽ താൻ ഇല്ലാതാക്കുമെന്ന് കർണൻ വീമ്പിളക്കിയിരുന്നു. എന്നാൽ ഭീഷ്മർ അന്ത്യശാസനം വലിച്ചപ്പോൾ
അന്ത്യശ്വാസം വലിച്ചപ്പോൾ കർണൻ അതിയായി വ്യസനിച്ചു. ദേവേന്ദ്രനിൽ നിന്ന് ലഭിച്ച ശക്തി ആയുധം ഉപയോഗിച്ച് അദ്ദേഹം ഘടോത്കചനെ വധിച്ചു. അദ്ദേഹത്തിന്റെ പുത്രൻ വൃഷസേനനെ അർജുനൻ വധിച്ചു. അദ്ദേഹം ഏറ്റവും അധികം പാണ്ഡവ പടയാളികളെ വധിച്ചു. ഒടുവിൽ അർജുനനുമായി ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. അർജുനന്റെ കിരീടം നിലം പതിപ്പിക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തിന് മാത്രമായിരുന്നു. പക്ഷെ കർണന്റെ രഥചക്രം യുദ്ധഭൂമിയിലെ പൂഴിയിലാഴ്ന്നു പോകാനിടയായി. തന്റെ രഥചക്രം ഉയർത്താൻ നിലത്തിറങ്ങിയ കർണൻ ആ സമയം തന്നെ കൊല്ലത്തുനിന്ന് അപേക്ഷിച്ചെങ്കിലും അവസരം മുതലെടുത്ത് അർജുനൻ അദ്ദേഹത്തെ വധിച്ചു. അപ്പൊ പാണ്ഡവരെ മുഴുവൻ 5 ദിവസം കൊണ്ട് താൻ ഇല്ലാതാക്കും. അതായത് ഭീഷ്മര് തന്റെ പദ്ധതികളിൽ ഇടപെട്ടില്ലെങ്കിൽ 5 ദിവസം കൊണ്ട് ഞാൻ ഇല്ലാതാക്കുമെന്ന് കർണൻ വീമ്പ് ഇളക്കിയിരുന്നു. ഭീഷ്മർ അന്ത്യശ്വാസം വലിച്ച സമയത്ത് കർണൻ വളരെയധികം വ്യസനിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ദേവേന്ദ്രനിൽ നിന്ന് കിട്ടിയ ശക്തി എന്ന ആയുധം ഉപയോഗിച്ച് ഘടോത്കചനെ വധിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? കർണന് സാധിച്ചു. കർണന്റെ പുത്രനായിട്ടുള്ള വൃഷസേനനെ അർജുനൻ വധിച്ചു. ഏറ്റവും അധികം പാണ്ഡവ പടയാളികളെ വധിച്ചത് ആരായിരുന്നു? കർണനായിരുന്നു. പിന്നെ അതിനുശേഷം അർജുനനുമായിട്ട് ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു. അപ്പൊ അർജുനനെ പോലെ തന്നെ ഒരു പോരാളിയായിരുന്നു ആര്? കർണനും. അർജുനന്റെ കിരീടം നിലപ്പതിപ്പിക്കാനായിട്ട് കഴിഞ്ഞത് ആർക്ക് മാത്രമായിരുന്നു? കർണന് മാത്രമാണ് അത് സാധിച്ചത്. അങ്ങനെ കർണന്റെ രഥചക്രം യുദ്ധഭൂമിയിൽ പൂഴിയിലാണ്ട് പോയപ്പോ ആ രഥചക്രം ഉയർത്താനായിട്ട് നിലത്തിറങ്ങിയപ്പോ കർണൻ ആ സമയം തന്നെ കൊല്ലരുതെന്ന് അപേക്ഷിച്ചു. പക്ഷെ അവസരം മുതലെടുത്ത് അർജുനൻ എന്ത് ചെയ്തു? കർണനെ വധിച്ചു. അടുത്തത് നപ്താവ് അഥവാ ഭൂരിശ്രവസ്. കുരുകുലത്തിലെ അംഗമായ സോമദത്തന്റെ പുത്രനാണ് ഭൂരിശ്രവസ്. അദ്ദേഹത്തിന്റെ ഭ്രാതാവാണ് ശല്യർ. ഇരു ഭ്രാതാക്കളും പിതാവും ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുത്തിരുന്നു. ഭഗവാന്റെ ഭക്തമിത്രമാകിയാൽ അർജുനന്റെ ആശ്ചര്യകരമായ ശക്തിയെ അവരെല്ലാം അഭിനന്ദിച്ചിരുന്നു. ആകയാൽ ധൃതരാഷ്ട്രപുത്രരോട് അവരുമായി യാതൊരു വിധത്തിലുള്ള വഴക്കോ യുദ്ധമോ ഉണ്ടാക്കരുതെന്ന് ഭൂരിശ്രവസ് ഉപദേശിച്ചിരുന്നു. അവരെല്ലാം മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജസൂയജ്ഞത്തിൽ പങ്കെടുത്തിരുന്നു. കാലാൾപ്പട, അശ്വസേന, ഗജസേന, തേര് എന്നിവയുടെ ഒരു അക്ഷൗണി സൈന്യദളം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അവ ദുര്യോധന പക്ഷത്ത് നിന്നുകൊണ്ട് പൊരുതി. പതിമാരിൽ ഒരാളായി ഭീമസേനൻ അദ്ദേഹത്തെ ഗണിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അദ്ദേഹം വിശേഷിച്ചും സാത്വികിയുമായി ഏറ്റുമുട്ടുകയും സാത്വികിയുടെ 10 പുത്രന്മാരെ വധിക്കുകയും ചെയ്തു. പിന്നീട് അർജുനൻ അദ്ദേഹത്തിന്റെ കരങ്ങൾ ഛേദിക്കുകയും അന്ത്യത്തിൽ സാത്വികി അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. മൃത്യുവിന് ശേഷം അദ്ദേഹം വിശ്വദേവന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിച്ചു. ഇവിടെ ആരെ കുറിച്ച് പറഞ്ഞ? ഭൂരിശ്രവസ്. കുരുകുലത്തിലെ അംഗമായിട്ടുള്ള സോമദത്തന്റെ പുത്രനാണ് ആര്? ഭൂരിശ്രവസ്. അദ്ദേഹത്തിന്റെ ഭ്രാതാവാണ് ശല്യർ. ഇരു ഭ്രാതാക്കളും പിതാവും ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുത്തിരുന്നു. ഭഗവാന്റെ ഭക്തമിത്രമാകിയാൽ അർജുനന്റെ ആശ്ചര്യകരമായിട്ടുള്ള ശക്തിയെ അവരെല്ലാം അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ആകയാൽ ധൃതരാഷ്ട്രപുത്രന്മാരോട് ഒരിക്കലും യാതൊരു തരത്തിലുള്ള വഴക്കിനോ യുദ്ധമോ ഉണ്ടാക്കരുതെന്ന് ഭൂരിശ്രവസ് വരെ ഉപദേശിച്ചിരുന്നു. അവരെല്ലാവരും തന്നെ യുധിഷ്ഠിര മഹാരാജാവിന്റെ രാജസൂയജ്ഞത്തിൽ പങ്കെടുത്തിരുന്നു. പിന്നെ അത് മാത്രമല്ല, കാലാൾപ്പട, അശ്വസേന, ഗജസേന, തേര് ഇവയുടെ ഒരു അക്ഷൗണി സൈന്യം തന്നെ ആർക്കുണ്ടായിരുന്നു? ഈ ഭൂരിശ്രവസിനുണ്ടായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അവര് ദുര്യോധന പക്ഷത്താണ് നിന്നുകൊണ്ട് പൊരുതാണ് ചെയ്തത്. യൂത പതിന്മാരിൽ ഒരാളായി ഭീമസേനൻ അദ്ദേഹത്തെ ഗണിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തില് അദ്ദേഹം വിശേഷിച്ചും സാത്വികിയുമായിട്ട് ഏറ്റുമുട്ടുകയും സാത്വികിയുടെ 10 പുത്രന്മാരെ വധിക്കുകയും ചെയ്തു. പിന്നീട് അർജുനൻ അദ്ദേഹത്തിന്റെ കരങ്ങൾ ഛേദിച്ച് അന്ത്യത്തില് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. മൃത്യുവിന് ശേഷം അദ്ദേഹം വിശ്വദേവന്റെ അസ്തിത്വത്തിലാണ് വിലയം പ്രാപിക്കുന്നത്. അടുത്തത് ത്രികർത്തൻ അഥവാ സുശർമാവ്. വൃദ്ധ ക്ഷേത്ര മഹാരാജാവിന്റെ പുത്രനും ത്രികർത്ത ദേശത്തിന്റെ രാജാവുമായിരുന്നു ആര്? സുശർമാവ്. ദ്രൗപദിയുടെ സ്വയംവര ചടങ്ങിൽ ഇദ്ദേഹവും സന്നിധനായിരുന്നു. അദ്ദേഹവും ഉണ്ടായിരുന്നു. ദുര്യോധനന്റെ സഖ്യ രാജാക്കന്മാരിൽ ഒരാളായിരുന്ന ഇദ്ദേഹം മത്സ്യദേശത്തെ ആക്രമിക്കാൻ ദുര്യോധനന് ഉപദേശിച്ചു. വിരാട നഗരത്തിലെ ഗോക്കളെ അപഹരിക്കുന്ന വേളയിൽ വിരാട മഹാരാജാവിനെ ബന്ദിയാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ പിന്നീട് ഭീമസേനൻ വിരാട മഹാരാജാവിനെ സ്വതന്ത്രനാക്കി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഇദ്ദേഹം ധീരമായി പോരാടിയെങ്കിലും ഒടുവിൽ അർജുനനാൽ വധിക്കപ്പെട്ടു. അപ്പോ ഇദ്ദേഹം ദുര്യോധനന്റെ സഖ്യ രാജാക്കന്മാരിൽ ഒരാളായിരുന്നു. ഇദ്ദേഹത്തെ മത്സ്യദേശത്തെ ആക്രമിക്കാനായിട്ട് ദുര്യോധനൻ ഉപദേശിച്ചു. വിരാട നഗരത്തിലെ
ഗോക്കളെ അപഹരിക്കുന്ന വേളയില് വിരാട മഹാരാജാവിനെ ബന്ദിയാക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് ഭീമസേനൻ വിരാട മഹാരാജാവിനെ സ്വതന്ത്രരാക്കി. പിന്നെ ഇദ്ദേഹം അർജുനനാൽ വധിക്കപ്പെടുകയും ചെയ്തു. കുറെ യുദ്ധത്തിൽ ധീരനായിട്ട് പോരാടിയെങ്കിലും അർജുനനാൽ വധിക്കപ്പെട്ടു. ഇനി അടുത്തതാണ് ജയദ്രഥൻ. വൃദ്ധക്ഷേത്ര മഹാരാജാവിന്റെ മറ്റൊരു പുത്രനും സിന്ധു ദേശത്തെ, അതായത് ഇന്നത്തെ സിഖ് പാകിസ്ഥാൻ രാജാവുമായിരുന്നു ജയദ്രഥൻ. ഇദ്ദേഹത്തിന്റെ പത്നിയാണ് ആര്? ദുശ്ശള. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ഇദ്ദേഹവും പങ്കെടുത്തിരുന്നു. ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യാൻ ഇദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ മത്സരത്തിൽ പരാജയമാണ് ഉണ്ടായത്. എന്നാൽ അപ്പോൾ മുതൽ ദ്രൗപദിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുവാൻ ജയദ്രഥൻ ഒരവസരം തേടിക്കൊണ്ടിരുന്നു. ശല്യദേശത്ത് വിവാഹാർത്ഥം പോകുന്ന വേളയിൽ കാമ്യവനത്തിൽ വെച്ച് ഇദ്ദേഹം വീണ്ടും ദ്രൗപദിയെ കാണാൻ ഇടയാവുകയും വീണ്ടും അവളിൽ അതിയായി ആകർഷിതനാവുകയും ചെയ്തു. ചൂതുകളിൽ രാജ്യം നഷ്ടപ്പെട്ട പാണ്ഡവരും ദ്രൗപദിയും അപ്പോൾ വനവാസത്തിലായിരുന്നു. തന്റെ സഹചരനായ കോടിശശ്യൻ മുഖേന അവിഹിതമായ മാർഗത്തിലൂടെ ദ്രൗപദിക്ക് സന്ദേശം അയക്കുന്നത് ബുദ്ധിയായിരിക്കുമെന്ന് ജയദ്രഥൻ വിചാരിച്ചു. ജയദ്രഥന്റെ നിർദ്ദേശത്തെ ഉടൻ തന്നെ ദ്രൗപദി രൂക്ഷമായി നിരാകരിച്ചു. എന്നാൽ ദ്രൗപദിയുടെ സൗന്ദര്യത്തിൽ അത്യന്തം ആകർഷിതനാകിയാൽ അദ്ദേഹം വീണ്ടും വീണ്ടും യത്നിച്ചുകൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യവും ദ്രൗപദി തിരസ്കരിച്ചു. അവളെ ബലാത്കാരമായി രഥത്തിൽ കയറ്റിക്കൊണ്ടു പോകാൻ പരിശ്രമിച്ച അദ്ദേഹം അയാളെ ആദ്യം ദ്രൗപദി ഊക്കോടെ പ്രഹരിക്കുകയും കടപൊഴുകിയ വൃക്ഷം പോലെ ജയദ്രഥൻ നിലപതിക്കുകയും ചെയ്തു. എന്നാൽ അധീരരാകാതെ ദ്രൗപദിയെ ബലമായി രഥത്തിൽ കയറ്റുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഈ സംഭവം ദർശിച്ച ധൗമ്യ മുനി ജയദ്രഥന്റെ പ്രവൃത്തിയെ ശക്തമായി എതിർത്തു. അദ്ദേഹം ജയദ്രഥന്റെ രഥത്തെ പിന്തുടരുകയും ധാത്രേയികയിലൂടെ ഇക്കാര്യം യുധിഷ്ഠിര മഹാരാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ജയദ്രഥൻ ആരാണ്? വൃദ്ധ ക്ഷേത്ര മഹാരാജാവിന്റെ മറ്റൊരു പുത്രനായിരുന്നു. പിന്നെ സിന്ധു ദേശത്തെ രാജാവുമായിരുന്നു ജയദ്രഥൻ. അദ്ദേഹത്തിന്റെ പത്നിയാണ് ദുശ്ശള. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ഇദ്ദേഹവും പങ്കെടുത്തിരുന്നു. ദ്രൗപദിയെ പാണിഗ്രഹണം ചെയ്യാനായിട്ട് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ മത്സരത്തിൽ പരാജയപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് അതിന് സാധിച്ചില്ല. പക്ഷെ ദ്രൗപദിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാനായിട്ട് ജയദ്രഥൻ എപ്പോഴും ഒരു അവസരം തേടിക്കൊണ്ടേയിരുന്നു. പിന്നെ ശല്യദേശത്ത് വിവാഹാർത്ഥം പോകുന്ന വേളയില് കാമ്യവനത്തിൽ വെച്ച് വീണ്ടും ദ്രൗപദിയെ കാണാൻ ഇടവന്നു. വീണ്ടും അവളില് അതിയായിട്ടുള്ള ആകർഷണം തോന്നി. ചൂതുകളിൽ രാജ്യം നഷ്ടപ്പെട്ട പാണ്ഡവരും ദ്രൗപദിയും അപ്പോ വനവാസത്തിലായിരുന്നു. പിന്നെ തന്റെ സഹചരനായിട്ടുള്ള കോടിശശ്യൻ മുഖേന അവിഹിതമായ മാർഗത്തിലൂടെ ദ്രൗപദിക്ക് സന്ദേശം അയക്കുന്നത് ബുദ്ധിയായിരിക്കുമെന്ന് ആര് ധരിച്ചു? ജയദ്രഥൻ വിചാരിച്ചു. പക്ഷെ ജയദ്രഥന്റെ നിർദ്ദേശത്തെ ഉടൻ തന്നെ ദ്രൗപദി രൂക്ഷമായി നിരാകരിച്ചു എന്ന് മാത്രമല്ല, ദ്രൗപദിയുടെ സൗന്ദര്യത്തില് അത്യധികം ആകർഷിതനായത് കൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും പ്രയത്നിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യവും ദ്രൗപദി തിരസ്കരിച്ചു. ബലാത്കാരമായിട്ട് രഥത്തിൽ കയറ്റിക്കൊണ്ടു പോകാൻ പരിശ്രമിച്ചപ്പോ ദ്രൗപദി എന്ത് ചെയ്തു? ഊക്കോടെ നല്ലൊരു അടി പ്രഹരിക്കുകയും ചെയ്തു. കടപുഴകിയ വൃക്ഷം പോലെ ജയദ്രഥൻ നിലംപതിക്കുകയും ചെയ്തു. എന്നിട്ടും എന്ത് ചെയ്തു? ദ്രൗപദിയെ ബലമായിട്ട് രഥത്തിൽ കയറ്റാനായിട്ട് ആർക്ക് സാധിച്ചു? ജയദ്രഥന് സാധിച്ചു. സംഭവം ദർശിച്ച ധൗമ്യ മുനി ജയദ്രഥന്റെ പ്രവൃത്തിയെ ശക്തമായി എതിർത്തു എന്ന് മാത്രമല്ല, ആ ജയദ്രഥന്റെ രഥത്തെ പിന്തുടർന്ന് ധാത്രേയിലൂടെ ഈ കാര്യം ആരറിയിച്ചു? യുധിഷ്ഠിര മഹാരാജാവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെ അനന്തരം പാണ്ഡവർ ജയദ്രഥന്റെ പടയാളികളെ പിടികൂടി അവരെയെല്ലാം വധിക്കുകയും ചെയ്തു. അവസാനം ഭീമസേനൻ ജയദ്രഥനെ പിടികൂടി കഠിനമായി പ്രഹരിച്ച് മരണാസന്നനാക്കി. എന്നിട്ട് അദ്ദേഹത്തിന്റെ ശിരസിൽ നിന്നും 5 മുടി ഒഴികെ ബാക്കിയെല്ലാം മുറിച്ചു കളഞ്ഞു. എല്ലാ രാജാക്കന്മാരുടെയും സമക്ഷം കൊണ്ടുവരികയും മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടിമയാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ സമസ്ത രാജവംശരുടെയും മുന്നിൽ മഹാരാജാവ് യുധിഷ്ഠിരന്റെ അടിമയാണ് താനെന്ന് സമ്മതിക്കാനായിട്ട് ആർ നിർബന്ധിക്കപ്പെട്ടു? ജയദ്രഥൻ നിർബന്ധിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം മാത്രമല്ല, അതേ അവസ്ഥയിൽ തന്നെ മഹാരാജാവ് ആനയിക്കപ്പെട്ടു. യുധിഷ്ഠിര മഹാരാജാവ് അത്യന്തം ദയാലുവായി അദ്ദേഹത്തെ സ്വതന്ത്രനാക്കാൻ ആജ്ഞ നൽകി. പക്ഷെ യുധിഷ്ഠിര മഹാരാജാവ് എങ്ങനെയാണ്? വളരെയധികം ദയാലുവായിട്ടുള്ള രാജാവാണ്. അദ്ദേഹം പറഞ്ഞു ജയദ്രഥനെ സ്വതന്ത്രനാക്കാനായിട്ട് പറഞ്ഞു.
മഹാരാജാവ് യുധിഷ്ഠിരന്റെ കീഴിൽ സാമന്ത രാജാവായിരിക്കാൻ ഇരിക്കുവാൻ അദ്ദേഹം സമ്മതിക്കുകയാൽ ജയദ്രഥന്റെ മോചനം രാജ്ഞിയായ ദ്രൗപദിയും ആഗ്രഹിച്ചു. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തെ സ്വരാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ അനുവദിച്ചു. അപ്രകാരം അപമാനിതനായ അദ്ദേഹം ഹിമാലയത്തിലെ ഗംഗോത്രിയിൽ ചെന്ന് മഹാദേവനെ പ്രസാദിപ്പിക്കാൻ കഠിന തപസ് അനുഷ്ഠിച്ചപ്പോ അപ്പോൾ ആർക്ക് അപമാനമായിരുന്നതൊക്കെ ജയദ്രഥനെ സംബന്ധിച്ച് വളരെയധികം അപമാനമായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താണ് പിന്നെ ഇവരെ തോൽപ്പിക്കാനായിട്ട് അടുത്ത വരത്തിന് വേണ്ടിയിട്ട് ആരെ തപസ്സനുഷ്ഠിച്ചു. കുറഞ്ഞത് ഒരു സമയം എവിടെയാണ് പോയത്? ഹിമാലയത്തിലെ ഗംഗോത്രിയിൽ ചെന്നാണ് തപസ്സനുഷ്ഠിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ മഹാദേവനെ പ്രസാദിപ്പിക്കാനായിട്ട് കഠിന തപസ്സനുഷ്ഠിച്ചു. കുറഞ്ഞത് ഒരു സമയം ഒരാളെയെങ്കിലും എന്ന വിധത്തിൽ എല്ലാ പാണ്ഡവരെയും പരാജയപ്പെടുത്താനുള്ള വരം അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താണ് ഇവരോടുള്ള ദേഷ്യമായിരുന്നു. അപ്പൊ ഇവരെ പരാജയപ്പെടുത്താനുള്ള വരത്തിനായിരുന്നു എന്ത് ചെയ്തത്? തപസ് ചെയ്തത്. ആ വരം ആവശ്യപ്പെട്ടു. അനന്തരം കുരുക്ഷേത്ര യുദ്ധം ആരംഭിച്ചപ്പോൾ അദ്ദേഹം ദുര്യോധന പക്ഷത്ത് ചേർന്നു. യുദ്ധം വന്നപ്പോ ദുര്യോധന പക്ഷത്ത് ചേർന്നു. യുദ്ധത്തിന്റെ ആദ്യ ദിനത്തിൽ മഹാരാജാവ് ദ്രുപദനോടും പിന്നീട് വിരാജ രാജാവിനോടും പിന്നെ അഭിമന്യുവിനോടും ഏറ്റുമുട്ടി. അഭിമന്യു പ്രബലരായ 7 സേനനായകന്മാരാൽ വളയപ്പെട്ട് നിഷ്കരുണം വധിക്കപ്പെടുന്ന നേരം പാണ്ഡവർ അഭിമന്യുവിനെ സഹായിക്കാനായി എത്തിയെങ്കിലും ശിവന്റെ വരപ്രസാദം സിദ്ധിച്ച ജയദ്രഥൻ അവരെ അതിവിദഗ്ധമായി അകറ്റി നിർത്തി. അപ്പോ ജയദ്രഥൻ എന്ത് ചെയ്തു? ഇവരെ അതിവിദഗ്ധമായിട്ട് പാണ്ഡവരെ അകറ്റി നിർത്തി. ഇക്കാരണത്താൽ അർജുനൻ ജയദ്രഥനെ വധിക്കുമെന്ന് ശപഥം ചെയ്തു. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനൻ എന്തൊരു ശപഥം എടുത്തു? ജയദ്രഥനെ വധിക്കുമെന്ന്. ഇത് ശ്രവിച്ച ജയദ്രഥൻ യുദ്ധഭൂമി ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ തീരുമാനിച്ച് കൗരവരോട് അനുവാദം ആരാഞ്ഞുവെങ്കിലും ഒരു ഭീരുവിനെ പോലെ യുദ്ധഭൂമിയിൽ നിന്നും ഓടിക്കളയാൻ അവർ അദ്ദേഹത്തെ അനുവദിച്ചില്ല. അപ്പൊ യുദ്ധഭൂമിയിൽ നിന്ന് ഓടിപ്പോവാൻ വിചാരിച്ചു. പക്ഷെ ദുര്യോധനൻ സമ്മതിച്ചില്ല. പ്രത്യുത അർജുനനുമായി യുദ്ധത്തിൽ ഏർപ്പെടാൻ അദ്ദേഹം നിർബന്ധിതനായിട്ട് മാത്രമല്ല അർജുനനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വന്നു. യുദ്ധം പുരോഗമിക്കവേ ജയദ്രഥന്റെ ശിരസ് നിലത്ത് പതിയാൻ ആര് കാരണക്കാരനാകുന്നുവോ അയാൾ തൽക്ഷണം മരിക്കുമെന്ന വരപ്രസാദം ജയദ്രഥിൽ ശിവനിൽ നിന്നും പ്രാപ്തമാക്കിയ വൃത്താന്തം ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ഓർമ്മിപ്പിച്ചു. അപ്പൊ ജയദ്രഥന്റെ പ്രത്യേകത എന്താണ്? ജയദ്രഥൻ ആരാണോ വധിക്കുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ തല ആരാണോ അറക്കുന്നത് ഭൂമിയിൽ വീണ് കഴിഞ്ഞാല് അവർക്ക് അന്ത്യം ഉണ്ടാകും എന്നുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ അറിയിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ആകയാൽ സമന്ത പഞ്ചകം എന്ന പുണ്യസ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുന്ന ജയദ്രഥന്റെ പിതാവിന്റെ മടിയിൽ നേരിട്ട് ജയദ്രഥന്റെ ശിരസ് പതിപ്പിക്കുവാൻ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. അപ്പൊ അതുകൊണ്ട് അർജുനനോട് എന്താ പറഞ്ഞത്? സമന്ത പഞ്ചകം എന്ന പുണ്യസ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുന്ന ജയദ്രഥന്റെ പിതാവിന്റെ മടിയിൽ നേരിട്ട് ആ ശിരസ് പതിപ്പിക്കാനാണ് ഭഗവാൻ അർജുനനോട് ഉപദേശിച്ചത്. അപ്പൊ അർജുനൻ ഇത് യഥാർത്ഥത്തിൽ നിർവഹിക്കുകയും ചെയ്തു. വേർപെട്ട ഒരു ശിരസ് തന്റെ മടിയിൽ ദർശിച്ച ജയദ്രഥന്റെ പിതാവ് അത്ഭുത സ്തബ്ധനായി തീരുകയും ഉടൻ തന്നെ അത് നിലത്തെറിയുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ ശിരസ് 7 ഖണ്ഡങ്ങളായി പൊട്ടിത്തെറിച്ച് ജയദ്രഥന്റെ പിതാവ് തൽക്ഷണം മരണമടഞ്ഞു. അപ്പൊ ആ ശിരസ് ജയദ്രഥന്റെ പിതാവ് എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ മടിയിൽ വന്ന് വീണപ്പോ അദ്ദേഹം അതെടുത്ത് ഉടനെ തന്നെ നിലത്തേക്ക് എറിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്? മഹാദേവൻ നിന്ന് കിട്ടിയ വരം അനുസരിച്ച് ഈ ജയദ്രഥന്റെ പിതാവിന്റെ ശിരസ് 7 ഖണ്ഡങ്ങളായിട്ട് പൊട്ടിത്തെറിച്ച് തൽക്ഷണം തന്നെ മരണമടയുകയും ചെയ്തു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा। नंदी प्रणाम माताजी। प्रणाम माताजी।